ഇപ്പോൾ വന്നിട്ടുള്ളത് ഫൈസൽ എടുത്തിട്ടുള്ള മൊബൈലാണ്. അതാണ് മുതലാളി ഫൈസൽ. അപ്പോൾ അനസാണ് ഓപ്പൺ ചെയ്യുന്നത്. അനസ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. MIയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മൊബൈലായ റെഡ്മി 8 ആണ് എടുത്തിട്ടുള്ളത്. 8 Pro ആണ് അവൻ്റെ താല്പര്യം. പക്ഷേ ക്യാഷ് ചില സാങ്കേതിക തകരാറ് മൂലം 8ലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് അനസ് ഓപ്പൺ ചെയ്ത് വളരെ സ്പീഡി അൺബോക്സ് ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മൻസൂർ അതിഥിയായിട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട് വേദിയിൽ. മൻസൂർ വൈകുന്നേരത്തുള്ള ചെലവുള്ള മെയിൻ പ്ലെയറാണ്. MI റെഡ്മി നോട്ട് 8 ആണ്. 8 Pro ആയിരുന്നു അവൻ്റെ താല്പര്യം. പക്ഷെ അത് 8ൽ അവസാനിച്ചു. ഓക്കെ, അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാ പൊട്ടിച്ചിരിക്കുന്നു. റെഡ്മി അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. നോട്ട് 8 ആണ് ഇവിടെ ലോഞ്ച് ചെയ്യാണ്. സീനത്തിൽ ഫസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നത്. അതിൽ നല്ലൊരു അവര് എന്തൊക്കെയാ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമുക്ക് നോക്കാം. അവര് സുനുണ്ട് മറ്റേത് സിമ്മിടുന്ന, അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു പൗച്ച് ഉണ്ട്. ബാക്ക് പൗച്ച് ബ്ലാക്ക്, പിന്നെ അതിന്റെ ഗ്യാരണ്ടി എല്ലാം ഉണ്ട്. സാധനം വെരി നൈസ് ആണ്. ചാർജർ ഉണ്ട്, കേബിൾ ഉണ്ട്, കേബിൾ ഉണ്ട്. ഫോൺ നിക്കായിട്ട് ഇതിനൊരു രീതികളുണ്ട്, നടപ്പ് രീതികളുണ്ട്. ഫോൺ എടുക്കണം. ഓ വെരി നൈസ്. ആപ്പിളിന്റെ സെയിം ലുക്കാണ്. ക്യാമറ ചാകരയാണ്. 1 2 3 4 ക്യാമറ ഉള്ളത്. 2 ആദ്യം യൂസ് ചെയ്യാം, പിന്നെ എടുത്തിട്ട് ബാക്കി 2 യൂസ് ചെയ്യാനുള്ളത്. മെമ്മറി കാർഡ് ഉപയോഗിക്കാം, 2 സിം ഉപയോഗിക്കാം. ഓക്കെ നമ്മള് ഇതാണ് സാധനം. അപ്പൊ നമ്മള് ഓപ്പൺ ആക്കാണ്. ഫസ്റ്റ് ആയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുറന്നിട്ടുണ്ട്. റെഡ്മിന്റെ പരസ്യം ഇപ്പൊ ഫസ്റ്റിന് വന്നിട്ടുള്ളത്. മലയാളി തന്നൂടി കണ്ടാളിന്ന് വൈകുന്നേരത്തെ ഇറക്കാനുള്ളതാണ്. നല്ല തിളക്കുണ്ട്.